ഹായ് ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫ്രീ ഫയർ മലയാളം ഗണേഷ്. അപ്പോൾ നമ്മുടെ ഇത് ഒരു സാധാരണ തുണിസഞ്ചിയാണ് കേട്ടോ. നമ്മുടെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറൊക്കെ നിരോധിച്ചാലും തുണിസഞ്ചിയാണ് കിട്ടുന്നത്. അതേപോലത്തെ ഒരു തുണിസഞ്ചിയാണ്. അപ്പോൾ അത് ഫസ്റ്റ് എല്ലാവരും എടുക്കുക. പിന്നെ ഇതേപോലെ ആ തുണിസഞ്ചിയിൽ ഇങ്ങനെ മുറിച്ചിട്ട് കറക്റ്റ് സ്ക്വയർ രൂപത്തിൽ മുറിക്കുക കേട്ടോ. മുറിച്ചിട്ട് ഇതേപോലെ സ്ക്വയർ രൂപത്തിൽ, കറക്റ്റ് സ്ക്വയറൊന്നുമല്ല, ഇതേപോലെ കറക്റ്റ് ഒരു സ്ക്വയറിൽ മുറിക്കുക. പിന്നെ അതിന് ശേഷം നമ്മുടെ ഈ ഇതൊക്കെ ഉണ്ടാക്കില്ലേ, ചെറിയ ചെറിയ പിള്ളേർ പേപ്പർ കൊണ്ട് വിഷറി ഉണ്ടാക്കില്ലേ, അതേപോലെ തിരിച്ച് മറിച്ച് ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റ് ഇതേപോലെ വെച്ചിട്ട് പിന്നെ അതിനുശേഷം ഇതേപോലെ ഒരു മടക്കിയിട്ട് കറക്റ്റ് ഒരു പിന്ന് വെച്ച് സ്റ്റാപ്ലർ ചെയ്യാം. ഇതേപോലെ ഒരു പിന്ന് വെച്ചിട്ട് സ്റ്റാപ്ലർ ചെയ്യാം. അപ്പോൾ അതാ ഫസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒരു മടക്കി കൊടുത്തിട്ട് സ്റ്റാപ്ലർ ചെയ്യാം. പിന്നെ ഇതേപോലെ നമ്മൾക്ക് എളുപ്പമായിട്ടൊരു മാസ്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതാ പിന്നെ നമ്മുടെ മാസ്ക് കേട്ടോ, ഉണ്ടാക്കിയെടുത്ത മാസ്ക് അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ COVID-19 നമ്മളെങ്ങനെ പ്രതിരോധിക്കാം.